بسم الله الرحمن الرحيم മനുഷ്യ പ്രവൃത്തികളിൽ ദുഷ്ടതയുടെ മൂർത്തി ഭാവമായി നിലകൊള്ളുന്ന ഒന്നാണ് ഗൈബത്ത് അഥവാ പരദൂഷണം. അല്ലാഹു ചോദിക്കുന്നു, സ്വന്തം സഹോദരന്റെ ചേതനയേറ്റ ശരീരം തിന്നാൻ നിങ്ങൾ ആരെങ്കിലും താല്പര്യം കാണിക്കുമോ? അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരിക്കൽ ഞങ്ങളുടെ സദസ്സിൽ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എഴുന്നേറ്റു. അത് കണ്ട് പതിവനുസരിച്ച് ഞങ്ങളും എഴുന്നേറ്റു. ഒരാൾ മാത്രം അപ്പോഴും ഇരിക്കുന്നത് കണ്ട് ചിലർ പറഞ്ഞു, ഹോ മൂപ്പർക്ക് എന്താണാവോ ഇത്ര ആപതില്ലായ്മ. ഇത് കേട്ടപാടെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ സ്വന്തം സുഹൃത്തിന്റെ മാംസം തിന്നുന്നു. അവനെ ഗൈബത്ത് പറയുന്നു. മൂസാ നബി അലൈഹിസ്സലാമിന് ബോധനം നൽകവേ അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, ഗൈബത്തിൽ നിന്ന് പശ്ചാത്താപ വിവശനായി മൃതിയടഞ്ഞവൻ പോലും ഏറ്റവും അവസാനമേ സ്വർഗത്തിലെത്തു. ഗൈബത്ത് തൊയിലാക്കി കാലം കഴിച്ചവൻ ഏറ്റവും ആദ്യം നരകത്തിലെത്തുകയും ചെയ്യും. ആധ്യാത്മിക പുരുഷനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിനെ ഒരാൾ വിരുന്നിന് ക്ഷണിച്ചു. മഹാനവകൾ ക്ഷണം സ്വീകരിച്ച് സ്ഥലത്തെത്തി. അപ്പോൾ സദസ്സിലുള്ളവർ അവിടെ ഇല്ലാത്ത ഒരാളെ കുറിച്ച് പരദൂഷണം പറയുകയായിരുന്നു. അത് കണ്ട് അദ്ദേഹം പറഞ്ഞു, വല്ലാത്തൊരു നാശം, ഒരു സഹോദരനെ ഗൈബത്ത് പറയുന്ന വേദിയിലാണല്ലോ ഞാൻ ഈ വന്നിരിക്കുന്നത്, എന്റെ കാലദോഷം. ഉടൻ അവിടം വിട്ട ഷെയ്ഖ് 3 ദിവസം പിന്നെ ഭക്ഷണം കഴിച്ചത് പോലുമില്ല. ഗൈബത്ത് പറയുന്നവന്റെ ഉപമ മിഞ്ചനിഖ് സ്ഥാപിച്ച്, അതായത് കല്ലും മറ്റും ദൂരേക്ക് എറിയാൻ ഉപയോഗിക്കുന്ന ഉപകരണം, ഇത് സ്ഥാപിച്ച് സ്വന്തം സുഹൃത ഫലങ്ങൾ കിഴക്കും പടിഞ്ഞാറും എഴുത് തീർക്കുന്നവനെ പോലെയാകുന്നു. അന്ത്യദിനത്തിൽ ഒരാൾ ഹാജരാകും. നന്മ തിന്മകൾ രേഖപ്പെടുത്തിയ കിതാബിൽ നോക്കുമ്പോൾ ഒരു നന്മയും ദൃശ്യമാകില്ല. അപ്പോൾ അയാൾ പരിതപിക്കും, എന്റെ നിസ്കാരങ്ങൾ എവിടെ, എന്റെ നോമ്പുകൾ എവിടെ, സുഗൃതങ്ങൾ എവിടെ. അയാൾക്ക് അങ്ങനെ മറുപടി ലഭിക്കും, നിന്റെ കർമ്മങ്ങളെല്ലാം പരദൂഷണം നശിപ്പിച്ചു കളഞ്ഞിരിക്കുന്നു. ജനങ്ങളെ ദൂഷ്യം പറഞ്ഞ് നടക്കുകയായിരുന്നില്ലേ നീ? പരദൂഷണത്തിനിരയായ സത്യവിശ്വാസിക്ക് അത് കാരണം തന്റെ പാപങ്ങളിൽ നിന്ന് പകുതി പൊറുക്കപ്പെടുമെന്നാണ് പ്രമാണം. പരലോകത്തെ ഗ്രന്ഥങ്ങൾ വലത് കൈയിൽ ഏറ്റുവാങ്ങുന്ന ചിലർ അവർ പരിശോധിക്കുമ്പോൾ ഇഹലോകത്ത് വെച്ച് ചെയ്യാത്ത കുറെ നന്മകളുടെ കണക്കുകൾ അവർ കാണും. അവർക്ക് ഇങ്ങനെ മറുപടി കിട്ടും, ഇതൊക്കെ നിന്നെ കുറിച്ച് ഗൈബത്ത് പറയപ്പെട്ടതിന് പകരമായി കിട്ടിയതാണ്. ഹസൻ അൽ ബസ്രി റളിയല്ലാഹു അൻഹുവിന്റെ അരികിൽ ഒരാൾ വന്നു പറഞ്ഞു, ഗുരു, ഒരാൾ അങ്ങേ ഗൈബത്ത് പറയുന്നതായി കേൾക്കാനിട വന്നു. മഹാനവർകൾ ഉടനെ ഒരു സഞ്ചി നിറയെ മധുര പലഹാരവും എടുത്ത് ഗൈബത്ത് പറഞ്ഞ മനുഷ്യന് കൊടുത്തയച്ചു. അയാളോട് ഇങ്ങനെ പറയാൻ വൃത്തിനെ ഏൽപ്പിക്കുകയും ചെയ്തു, നിങ്ങൾ നിങ്ങളുടെ വിലപിടിപ്പുള്ള കർമ്മഫലങ്ങൾ എനിക്ക് വെറുതെ തന്നതായി അറിയാൻ കഴിഞ്ഞു, അതിനു പകരമായി ഇത് സ്വീകരിച്ച് സംതൃപ്തനാവുക. ജുനൈദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ ബഗ്ദാദിൽ ഒരു ജനാസ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടെ ഒരു ഫഖീർ പ്രത്യക്ഷപ്പെട്ടു. ആളുകളോട് യാചിച്ച് നീങ്ങുന്ന അയാളെ കണ്ടപ്പോൾ ഞാൻ മനസ്സിൽ പറഞ്ഞു, വല്ല തൊഴിലുമെടുത്ത് ജീവിച്ചാൽ ഇയാൾക്ക് എത്ര നന്നു. മയ്യത്ത് നിസ്കാരവും അനുബന്ധ കർമ്മങ്ങളും കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തി. രാത്രി വിരുദ്ധുകൾ കഴിഞ്ഞ് ഉറങ്ങാൻ കിടന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു സംഘം ആളുകൾ പകലിൽ കണ്ട ഫക്കീറിനെ വലിയൊരു സുപ്രയിൽ കിടത്തി കൊണ്ടുവരുന്നതായി സ്വപ്ന ദർശനമുണ്ടായി. അവർ എന്റെ മുന്നിൽ അയാളെ കിടത്തി ഇങ്ങനെ കൽപ്പിച്ചു, ഇതാ ഇദ്ദേഹത്തിന്റെ ഇറച്ചി, ഇനിയും തിന്നുകൊള്ളുക. നിങ്ങൾ ഇയാളെ ഗൈബത്ത് പറഞ്ഞില്ലേ? ആദ്യം പരിഭ്രമിച്ചെങ്കിലും എനിക്ക് കാര്യം ബോധ്യമായി. ഞാൻ പറഞ്ഞു, ഞാൻ ഇദ്ദേഹത്തെ ഗൈബത്ത് പറഞ്ഞിട്ടില്ലല്ലോ, മനസ്സിൽ വിചാരിക്കുക മാത്രമല്ലേ ചെയ്തുള്ളൂ. അപ്പോൾ അവർ പറഞ്ഞു, ശരിയാണ്, പക്ഷേ നിങ്ങളെപ്പോലെ ആത്മീയ മണ്ഡലത്തിൽ വിരാജിക്കുന്ന ഒരാൾക്ക് ചേർന്നതല്ല അത്തരം മനോവിചാരങ്ങൾ. അതിനാൽ വേഗം പോയി അയാളോട് പൊരുത്തം വാങ്ങുക. ഞെട്ടിയുണർന്ന ഞാൻ അയാളെ തേടി ഇറങ്ങി. പല വഴികളും താണ്ടി അവസാനം ഫക്കീറിനെ കണ്ടെത്തി. ഞെട്ടിയുണർന്ന ഞാൻ അയാളെ തേടി ഇറങ്ങി പല വഴികളും താണ്ടി അവസാനം ഫക്കീറിനെ കണ്ടെത്തി. വെള്ളത്തിൽ വീണുകിടക്കുന്ന ചീര ഇലകൾ ശേഖരിക്കുകയായിരുന്നു അദ്ദേഹം. ഞാൻ സലാം ചൊല്ലിയപ്പോൾ എടുത്തടിച്ച പോലെ അദ്ദേഹം പറഞ്ഞു, അബുൽ ഖാസിം, തിരിച്ചു പോവുക. ഞാൻ പറഞ്ഞു, എന്റെ പ്രശ്നം പരിഹരിക്കാതെ പോകാൻ കഴിയില്ല. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ പ്രാർത്ഥിച്ചു, അല്ലാഹു മാപ്പാക്കി തരട്ടെ, അല്ലാഹു സുബ്ഹാനഹു വ തആല
മനസ്സിലാക്കി ഉൾക്കൊണ്ട് പ്രവർത്തിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار السلام عليكم ورحمة الله وبركاته صلى الله على محمد صلى الله عليه وسلم.